വീടുകളിലും തൊടികളിലും പറമ്പുകളിലും കാണപ്പെടുന്ന ഒന്നാണ് ആഫ്രിക്കൻ ഒച്ച്. കണ്ടാൽ നിസാരക്കാരനായി തോന്നുമെങ്കിലും അവയെ നിസാരമായി തള്ളിക്കളയാൻ വരട്ടെ. കാഴ്ചയിൽ വലിയ കുഴപ്പക്കാരനായി തോന്നിയില്ലെങ്കിലും ഇവ മനുഷ്യരിൽ വൻ രീതിയിലുള്ള അപകടകാരിയാണെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. എന്താണെന്നല്ലേ എത്നിക് ഹെൽത്ത് കോട്ട് വിശദീകരിക്കുന്നു. മനുഷ്യനും ചെടികൾക്കും ഒരുപോലെ അപകടകാരിയാണ് ആഫ്രിക്കൻ ഒച്ചുകൾ. പുറംഭാഗം ശംഖുകളാൽ ഘടിപ്പിച്ചിരിക്കുന്ന ഇവയെ ഒറ്റനോട്ടത്തിൽ നിരുപദ്രവകാരിയാണെന്ന് തോന്നുമെങ്കിലും അത്യന്തം അപകടകാരിയാണെന്ന് പഠനങ്ങൾ പറയുന്നു. മഴക്കാലത്ത് ഇവയെ കൂടുതലായി കാണാൻ കഴിയുന്നത് ആൻജിയോസ്ട്രോങ്ലസ് കാൻറ്റിനോസിസ് എന്ന വിരയുടെ വാഹകരായതിനാലാണ് ഇസ്നോഫെലിസ് മെനിഞ്ചൈറ്റിസ് എന്ന രോഗം ഇവയിൽ നിന്ന് ഉണ്ടാകുന്നത്. ഇവ മനുഷ്യന്റെ തലച്ചോറിനെ ബാധിക്കുന്ന മാരക രോഗങ്ങൾ ഉണ്ടാക്കുന്നു. ഇവയുടെ ശരീരത്തിൽ നിന്ന് വരുന്ന ദ്രാവകങ്ങൾ വഴിയും ഇത്തരം രോഗാണു പകരാം. ആഫ്രിക്കൻ ഒച്ചുകൾ പൊതുവെ വലുപ്പമുള്ളവയായതിനാൽ ഈ വിരകൾക്ക് ഒച്ചിനുള്ളിൽ ജീവിക്കാൻ കഴിയുമെന്നും അതുവഴി രോഗം പരത്തുന്നതെന്നും പഠനങ്ങൾ പറയുന്നു. ഇവയിൽ ചിലതരത്തിലുള്ള ഒച്ചുകൾ എലിയുടെ കാഷ്ടം കഴിക്കുന്നത് വഴി ഇത്തരം ഒരു രോഗാവസ്ഥ ഉണ്ടാകുന്നതെന്ന് പറയപ്പെടുന്നത്. ഇത്തരം ഒച്ചുകളെ സ്പർശിക്കുമ്പോഴോ ശരീരത്തിനുള്ളിലേക്ക് പോവുകയോ ചെയ്യുമ്പോഴാണ് രോഗം പിടിപെടുന്നത്. ആഫ്രിക്കയിൽ മാത്രം കാണുന്ന ഇവ 1847 ഇന്ത്യയിൽ എത്തിയത്. 1955 പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളി സ്വദേശി തന്റെ ഗവേഷണത്തിനാവശ്യമായി കൊണ്ടുവന്നപ്പോഴാണ് ഇവ കേരളത്തിലെത്തുന്നത്. ഇപ്പോൾ ഇടുക്കി ഒഴികെയുള്ള മറ്റ് എല്ലാ ജില്ലകളിലും ഈ ആഫ്രിക്കൻ ഒച്ച് കാണപ്പെടുന്നു. കേരളത്തിൽ 2010 മുതൽക്കേ വലിയൊരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ആഫ്രിക്കൻ ഒച്ചുകൾ. ഒച്ചിനെതിരെയുള്ള മുൻകരുതലുകൾ എന്തൊക്കെ? യാതൊരു കാരണവശാലും കൈകൾ കൊണ്ട് നേരിട്ട് ഒച്ചുകളെ തൊടരുത്. ഒച്ചുകളെ ഭക്ഷിക്കാതിരിക്കുക. ഒച്ചിന്റെ ശരീരത്തിൽ നിന്ന് പുറത്തു വരുന്ന ദ്രവം നിങ്ങളുടെ ശരീരത്തിൽ പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒച്ച ബാധിത തോട്ടങ്ങളിൽ നിന്നുള്ള പച്ചക്കറികൾ നല്ലതുപോലെ കഴുകി മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഒച്ചിനെ ഭക്ഷിച്ച കോഴിയോ താറാവിനെയോ കറി വയ്ക്കാതിരിക്കുക. ഒച്ചുകളെ എങ്ങനെ ഒഴിവാക്കാം? 1. ഒച്ചുകൾ മുട്ടയിട്ട് പെരുകുന്നത് മാലിന്യങ്ങൾ നിറഞ്ഞ സ്ഥലങ്ങളിലാണ്. അതിനാൽ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കണം. ഒച്ചുകളുള്ള സ്ഥലങ്ങളിൽ നനച്ച ചണച്ചാക്ക് വിരിച്ച് അതിൽ ക്യാബേജ് ഇലകൾ മുറിച്ചിടുക. ഇതിലേക്ക് ആകൃഷ്ടരായി എത്തുന്ന ഒച്ചുകളെ നശിപ്പിക്കാം. 3. പുകയില തുരിശിലായിനി തളിക്കാം. ഇതിനായി പുകയില 25 ഗ്രാം 1.5 ലിറ്റർ വെള്ളത്തിൽ എടുത്ത് നന്നായി തിളപ്പിക്കണം. 60 ഗ്രാം തുരിശ് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് തലേ ദിവസം തന്നെ എടുത്തു വയ്ക്കണം. ഈ രണ്ടു ലായനികളും നന്നായി യോജിപ്പിച്ച് അരിച്ചെടുത്ത് വിളകളിലോ മരങ്ങളിലോ തളിച്ചു കൊടുക്കാം. 4. ഒച്ചിനെ പ്രതിരോധിക്കാൻ ഏറ്റവും ഫലപ്രദമായ മാർഗമാണ് ഉപ്പ്. ഒച്ചിന്റെ മുകളിലേക്ക് അല്പം ഉപ്പ് വിതറിയാൽ മതിയാകും. ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവന് തന്നെ ഭീഷണിയായി തീരുന്ന ഇവയെ നശിപ്പിക്കുക. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യുക. ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോട്ടിന്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സീ ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോട്ടിന്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനൽ എത്നിക് ഹെൽത്ത് കോട്ട്. ഫോർവേഡ് ടു ഗുഡ് ഹെൽത്ത്.